നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നറിഞ്ഞാൽ പലർക്കും അതൊരു അത്ഭുതമായിരിക്കും. അങ്ങോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. വാ പോയോക്കാം. പാലക്കാട് മണ്ണാർക്കാട് റൂട്ടിലുള്ള ശിരുവാണി ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ ഇന്ന് തുടങ്ങുന്നത്. പാലക്കയം ടൗൺ വഴി ശിരുവാണി വ്യൂ പോയിൻ്റാണ് നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം. പോകുന്ന വഴിയൊക്കെ തന്നെ കാണാൻ നല്ല രസാട്ടോ. വീടുകളൊക്കെയുള്ള നാട്ടിൻപുറം റോഡിൽ നിന്ന് ഹൈ റേഞ്ചിലേക്ക് മാറുമ്പോൾ വരുന്ന മാറ്റം നമുക്ക് വേഗം മനസ്സിലാവുന്നത് ടെമ്പറേച്ചർ ചേഞ്ചിൽ നിന്നാണ്. സൈഡിൽ കാണുന്ന പൈനാപ്പിൾ തോട്ടാണ് പിന്നെ ഇവിടുത്തെ ഹൈലൈറ്റ്. അതും ഇങ്ങനെ കുറേ ദൂരം നീണ്ടു കിടക്കുന്നത് കാണാൻ നല്ല രസം തോന്നുന്നുണ്ട്. പോകുന്ന വഴി കാണുന്ന വ്യൂ ഭയങ്കര കിടിലനായിരുന്നു. മുകളിലോട്ട് നോക്കുമ്പോൾ കാണുന്ന മലനിരകളും കാടും ഒക്കെ കണ്ടപ്പോൾ നല്ല നഷ്ടബോധം തോന്നി. കുറച്ചുകൂടെയൊക്കെ നേരത്തെ വന്നിരുന്നേൽ നല്ല കിടിലൻ സൺറൈസ് കിട്ടിയേനെ. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ, അടുത്ത തവണ നോക്കാം. അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ ഒരു രക്ഷയുമില്ല. ഇവിടം വരെ എത്തിയ സ്ഥിതിക്ക് താഴെയുള്ള വട്ടപ്പാറ വെള്ളച്ചാട്ടം കൂടി കണ്ടിട്ട് പോവാമെന്ന് തീരുമാനിച്ച് ഇറങ്ങി തുടങ്ങിയപ്പോഴാണ് റോഡ് പൊളിച്ചിട്ടിരിക്കുന്നത് കണ്ടത്. പക്ഷേ വെള്ളച്ചാട്ടം കാണാൻ തോന്നിയ പിന്നെ പോണ്ടേ. സോ തിരിച്ച് പാലക്കയം ടൗണിൽ വന്ന് ഒരു ചായയൊക്കെ കുടിച്ച് വേറെ വഴി വട്ടപ്പാറ കയറാൻ തീരുമാനിച്ചു. സമാധാന അന്തരീക്ഷമുള്ള ഒരു കുഞ്ഞു ടൗണാണ് പാലക്കയം. അവിടെ നിന്ന് നേരെ ഓഫ് റോഡൊക്കെ അടിച്ച് വട്ടപ്പാറ പിടിച്ചു. ഓഫ് റോഡ് എക്സ്പീരിയൻസ് കിടുവാണ്. ഒരു കുഞ്ഞു ട്രെക്ക് ഓടിക്കഴിഞ്ഞാൽ വട്ടപ്പാറ വെള്ളച്ചാട്ടമായി. മഴക്കാലമായിരുന്നു നല്ല വെള്ളം ഉണ്ടാവുമായിരുന്നു. ഇതിപ്പോൾ വെള്ളം കുറവാണേലും ഓഫ് റോഡും ട്രെക്കിങ്ങും ഫോറസ്റ്റ് വൈബും വാട്ടർഫാൾസും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് പറ്റുന്ന നല്ലൊരു 1 ഡേ ട്രിപ്പ് പ്ലാനാണ് ശിരുവാണി വട്ടപ്പാറ.